നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഉത്തരേന്ത്യയിൽ കരണ്ട് കമ്പിയിൽ ഒരു കാക്ക ചത്ത് കിടന്നാൽ പോലും അതിൻ്റെ പിന്നിൽ സംഘപരിവാർ ഫാസിസവും ബ്രാഹ്മണിക്കൽ ഹെജിമണിയും ഉത്തരേന്ത്യക്കാരുടെ വിവരമില്ലായ്മ, ചാണകം, പശുക്കൊല തുടങ്ങിയ ഓരോന്നും തോന്നിയ രീതിയിൽ എഴുതി ചേർത്ത് പോസ്റ്റുമായിട്ടും മറ്റുമൊക്കെ ഇടുന്ന ചില നടന്മാർ ഇവിടെ ഉണ്ടായിരുന്നു. ചിലരെയൊക്കെ നിങ്ങൾക്കറിയുകയും ചെയ്യാം. തുടക്ക സമയത്ത് ഒന്നിലധികം നടന്മാരുണ്ടായിരുന്നു. പക്ഷേ ആദ്യത്തെ ഒറ്റ തവണയിൽ തന്നെ കേട്ടതൊന്നുമല്ല ശരി, അല്ലെങ്കിൽ അറിഞ്ഞതൊന്നുമല്ല ശരി എന്ന് മനസ്സിലാക്കിയിട്ട് ടിനി ടോമിനെ പോലെയുള്ളവും അതുപോലെ തന്നെ കുഞ്ചാക്കബോബിനെ പോലെയുള്ളവർ ആ ഒറ്റ തവണ കൊണ്ട് തന്നെ പിന്മാറുകയുണ്ടായി. എന്നാൽ ഇത്തരം വിഷയങ്ങൾ, അതും പ്രത്യേകിച്ച് കേരളത്തിന് പുറത്ത് ഏത് സംസ്ഥാനത്ത് നടന്നാലും അതിൻ്റെ യാഥാർത്ഥ്യം പുറത്തു വരുന്നതിന് മുമ്പ് തന്നെ ഇതെല്ലാം സംഘപരിവാറിനെ പ്രതിക്കൂട്ടിൽ നിർത്തിക്കൊണ്ടുള്ള തരത്തിൽ പോസ്റ്റിടുന്ന രണ്ട് പ്രധാനപ്പെട്ട മലയാള നടന്മാരുണ്ട് ഇവിടെ. ഒരാൾ പൃഥ്വിരാജ് സുകുമാരനും മറ്റേയാൾ സ്വരാജ് വെഞ്ഞാറുമോടുമാണ്. എന്തായാലും കുറച്ച് കാലമായിട്ട് ഇവർ വളരെ നിശബ്ദരാണ്. അണ്ണാക്കിൽ പഴം കുടുങ്ങിയത് കൊണ്ടാണോ എന്നറിയില്ല. പക്ഷേ നോക്കൂ, കൊച്ചു കേരളത്തിൽ ദാരുണമായ ഒരു സംഭവം നടന്നിരിക്കുന്നു. പൂക്കോട് വെറ്റിനറി കോളേജിൽ ഒരു വിദ്യാർത്ഥി 3 ദിവസത്തോളം നിരന്തരം പീഡിപ്പിക്കപ്പെടുന്നു. പച്ചവെള്ളം പോലും കിട്ടാതെ പീഡിപ്പിക്കപ്പെടുന്നു. ഇരുമ്പ് വടി കൊണ്ട് മർദ്ദനമേക്കുന്നു. അവൻ്റെ നെഞ്ചിൽ കയറിയിരുന്ന് ചവിട്ടുന്നു. അവൻ ആരോഗ്യമില്ലാത്ത അല്ലെങ്കിൽ ഒരു ശരാശരി വ്യക്തിയായിരുന്നുവെങ്കിൽ ആ സ്പോട്ടിൽ തന്നെ കൊല്ലപ്പെട്ടേനെ എന്നാണ് ആ ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്ത സർജൻ പറഞ്ഞത്. ഇതാണ് യാഥാർത്ഥ്യം എന്നിരിക്കെ ഇങ്ങനൊരു സംഭവത്തെപ്പറ്റി ഒരു വരി പ്രതികരിക്കാൻ പൃഥ്വിരാജ് സുകുമാരനോ അല്ലെങ്കിൽ ഈ സുരാജ് വെഞ്ഞാറമ്മൂടെന്ന ഈ മൂടനോ തയ്യാറായോ എന്ന് നോക്കുക. നമുക്കറിയാം ഇവരുടേതായിട്ടുള്ള നിരവധി പ്രതികരണങ്ങൾ ഇപ്പോഴും അവരുടെ സോഷ്യൽ മീഡിയ പേജുകളിൽ പരതിയാൽ കണ്ടേക്കാം. ഏറ്റവും ഒടുവിലായിട്ട് ലക്ഷദ്വീപിൽ കേന്ദ്ര സർക്കാർ വികസന പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരുന്നപ്പോൾ അതിൻ്റെ പേരിൽ പോലും കേന്ദ്ര സർക്കാരിനെയും ബി ജെ പി സർക്കാരിനെയും അതുവഴി സംഘികളെയും പ്രതിക്കൂട്ടിൽ നിർത്താൻ ശ്രമിച്ചതാണ് പൃഥ്വിരാജ് സുകുമാരൻ. അവിടുത്തെ തെങ്ങുകളിൽ ഒരുതരം മണൽ, അതായത് അതിൻ്റെ കീടനാശിനിയായിട്ട് ഉപയോഗിക്കുന്നൊരു ഒരു മണലാണ്. അത് നമ്മുടെ ഇവിടെ തൃശ്ശൂരിൽ ഉപയോഗിക്കുന്നുണ്ട്, ഇവിടെ തിരുവനന്തപുരത്ത് ഉപയോഗിക്കുന്നുണ്ട്. സർക്കാരിൻ്റെ പറമ്പിൽ തന്നെയുള്ള തെങ്ങുകളിൽ ഉപയോഗിക്കുന്ന സർവ്വ വ്യാപിയായി അല്ലെങ്കിൽ സർവ്വ ആളുകളും ഉപയോഗിക്കുന്ന ഒരുതരം മണ്ണാണ്. അത് ഉണങ്ങിക്കഴിയുമ്പോൾ അതിനൊരു കാവി പോലെ ഒരു നിറം വരും. കൃത്യമായിട്ട് കാവിയൊന്നുമല്ല, പക്ഷേ ആ ഒരു മണ്ണിൻ്റെ നിറം വെച്ചിട്ട് പോലും ലക്ഷദ്വീപിൽ കാവ്യവൽക്കരണം നടത്തുന്നു എന്ന തരത്തിൽ നിയമസഭയിൽ ഒരു പ്രമേയം പോലും പാസ്സാക്കിയതാണ് ഈ കേരളത്തിൽ. എന്ത് അത്യാവശ്യമായിരുന്നു എന്നൊന്ന് ആലോചിച്ച് ചോദിക്കുക. ലക്ഷദ്വീപിൽ അങ്ങനെ ചെയ്തതിന് ഇവിടുത്തെ നിയമസഭയിൽ അതിനെതിരെ പ്രമേയം പാസ്സാക്കിയിട്ടുണ്ട് ഈ പ്രഭുത്വ കേരളത്തിൽ. അതിൻ്റെയൊക്കെ ഒപ്പം നിന്ന് എന്തിനും ഏതിനും വേണ്ടതിനും വേണ്ടാത്തതിനും സംഘപരിവാറിനെയും ബ്രാഹ്മണിക്കൽ ഹെജിമണിയും ഹിന്ദുത്വത്തെയും ഈ ഇതൊക്കെ പുറമേയുള്ള പറച്ചിൽ മാത്രമാണ് ആത്യന്തികമായി ഇവർ ലക്ഷ്യം വെക്കുന്നത് അല്ലെങ്കിൽ ഇവരെ കൊണ്ട് ലക്ഷ്യം വെപ്പിക്കുന്നത്. ഒരൊറ്റ കൂട്ടരയാണ്, അതെല്ലാവർക്കും അറിയാം. പക്ഷേ സ്വന്തം കൂട്ടത്തിൽ നിന്ന് തന്നെയാണ് ഇവർ തിരിഞ്ഞു നിന്ന് കുത്തിക്കൊണ്ടിരുന്നത് ഇത്ര കാലവും. ആ അവർ ദാരുണമായിട്ടുള്ള ഒരു സംഭവം കേരളത്തിൽ നടന്നിട്ട് ഒരു വരി ഒരു വാക്ക് മിണ്ടുന്നുണ്ടോ എന്നോർക്കുക. തുടക്ക സമയത്ത് നമ്മൾ കണ്ടിരുന്നു നിരവധി ആളുകൾ, നിരവധി സിനിമാ മേഖലയിലുള്ള ആളുകൾ. പൃഥ്വിരാജ് അതിൽ മുൻപന്തിയിലുണ്ടായിരുന്നു. പക്ഷേ പൃഥ്വിരാജിൻ്റെ സഹോദരനായിട്ടുള്ള ഇന്ദ്രജിത്ത് ഇന്ന് വരെ ഒരു കാര്യത്തിനും വന്നിട്ടില്ല. ഒരു വൺ വേ ട്രാഫിക് നടത്താൻ അയാൾ പോയിട്ടേ ഇല്ല. പക്ഷേ പൃഥ്വിരാജ് അങ്ങനെയായിരുന്നില്ല, തെളിഞ്ഞു പിടിച്ച് ചില വിഷയങ്ങളിൽ മാത്രം പ്രതികരിക്കുമായിരുന്നു. അതേവഴി തന്നെയായിരുന്നു സുരാജ് വെഞ്ഞാറമ്മൂടും. ആ മൂടന്മാർക്കൊന്നും ഇപ്പോൾ അനക്കമില്ല. എന്താ ഇവർ മൗനവ്രതത്തിലാണോ അതോ വല്ല പഴവും മണ്ണാക്കിൽ കുടുങ്ങിയിരിക്കുകയാണോ? അത് തന്നെയാണ് ചോദിക്കേണ്ടത്. ഇന്ത്യയുടെ അങ്ങേയറ്റത്തുള്ള കാശ്മീരിലെ ഏതെങ്കിലും ഒരു കുഗ്രാമത്തിൽ നടക്കുന്ന സംഭവങ്ങൾ പോലും നേരിട്ട് കണ്ട പോലെയാണ് ഇവിടെ അവതരിപ്പിക്കപ്പെടുന്നത്. അതിനോട് അമ്പലവും പൂജാരിയും പൂജകളും ഒക്കെ ചേർത്ത് വെച്ചിട്ടാണ് ഇവിടെ അത് വിവരിക്കുന്നത്, നേരിട്ട് കണ്ടതുപോലെ. അപ്പോൾ ഇവിടെയുള്ള സാധാരണ ആളുകൾ അതിനെപ്പറ്റി ചിന്തിക്കാറേ ഇല്ല. ഇവർ പടച്ചുവിടുന്നത് അങ്ങ് വിഴുകുകയാണ് ചെയ്യുന്നത്. ലളിതമായിട്ട് പറയാം, നമ്മുടെ ഇവിടെ എല്ലാ ഓണത്തിനും വിഷുവിനും ക്രിസ്മസിനും ന്യൂ ഇയറിനും ഒക്കെ ഇവിടെ കേരള സർക്കാരിൻ്റെ കേരള ലോട്ടറി ബെമ്പറുണ്ട്. ബെമ്പർ ഈ ബെമ്പർ നറുക്കെടുത്ത് കഴിഞ്ഞ് ആ ബെമ്പർ അടിച്ചവമെന്ന് പറയുമ്പോഴല്ലാതെ ആ ആളെ കണ്ടുപിടിക്കാൻ ഇവിടെയുള്ള ഏതെങ്കിലും ഒരു മാധ്യമത്തിന് സാധിച്ചിട്ടുണ്ടോ ഇന്നോളം? എത്ര ദിവസം കഴിഞ്ഞിട്ടാണ് ചില കേസുകളിൽ ആർക്കാണ് ലോട്ടറി അടിച്ചത് എന്ന് തന്നെ അറിയുന്നത്, അതും അയാൾ സ്വയമായി പറയുമ്പോൾ മാത്രം. എന്നാൽ ഓർക്കുക, ഇവിടുന്ന് ലോട്ടറി പോയാൽ അത് പ്രധാന ഏജൻസിയിലേക്ക് പോകുന്നു, അവിടുന്ന് സബ് കൊണ്ടുപോകുന്നു, അവിടുന്ന് ആര് കൊണ്ടുപോകുന്നു. വേണമെങ്കിൽ അന്വേഷണാത്മക പത്രപ്രവർത്തനം നടത്തുന്നവർക്ക് നിസ്സാരമായിട്ട് കണ്ടുപിടിക്കാവുന്നേ ഉള്ളൂ. പക്ഷേ അതിന് പോലും പറ്റത്തില്ല. സ്വന്തം മൂക്കിന് താഴെയുള്ള ഈ കേരളത്തിൽ ലോട്ടറി അടിച്ചവനെ പോലും കണ്ടുപിടിക്കാൻ പറ്റാത്ത ഇത്രയും
കഴിവുകെട്ട മാധ്യമങ്ങളുള്ള ഇവിടെ ഇരുന്നു കൊണ്ടാണ് ഉത്തരേന്ത്യയിലെയും അങ്ങ് കാശ്മീരിലേക്ക് ഏതെങ്കിലും കുഗ്രാമത്തിൽ നടക്കുന്ന കാര്യങ്ങൾ തങ്ങൾ നേരിട്ട് കണ്ടതുപോലെ തെളിവ് സഹിതം നമ്മൾക്ക് വിളമ്പിത്തരുമ്പോൾ നമ്മളത് വിഴുങ്ങുന്നത്. അതും കേട്ടുകൊണ്ടാണ് ഈ പൃഥ്വിരാജിനെ പോലെയുള്ളവർ, ഈ സ്വരാജ് വിഞ്ഞാറിനെ പോലെയുള്ളവർ ഓരോ പ്രോപ്പഗണ്ടയായിട്ട് ചാടി പുറപ്പെടുന്നത്. അവൻ്റെയൊക്കെ അണ്ണാക്കിൽ ഇപ്പോൾ പിരിവെട്ടിയിരിക്കുകയാണോ അതോ ഏത്തപ്പഴം കുത്തിവെച്ചിരിക്കുകയാണോ എന്നാണ് ഏറ്റവും ലളിതമായിട്ട് ചോദിക്കാനുള്ളത്. വെബ് ഡെസ്ക്, കർമ്മ ന്യൂസ്.